എല്ലാവർക്കും പെറ്റ് സ്റ്റോക്ക് മലയാളം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശ്യാം കൃഷ്ണൻ. നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് നന്നായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഷോപ്പിൽ നിന്നാണെങ്കിലും ബ്രീഡർമാരുടെ കയ്യിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എല്ലാവരും കച്ചവടത്തിൻ്റെ ഒരു മൈൻഡിലാണ് എല്ലാം ചെയ്യുന്നത്. അവർക്കൊരു വരുമാനമാണ്. അപ്പം അവരെപ്പോഴും അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാനേ നോക്കത്തുള്ളൂ. നിങ്ങളൊരു ഫ്രഷറാണ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചാണ് ഒരു ബേഡിനെ വാങ്ങാൻ വരുന്നത് എന്നൊന്നും അവർ ചിന്തിക്കത്തില്ല. അപ്പം നമ്മൾ കുറച്ച് അറിഞ്ഞിരിക്കുക, നമ്മൾ കുറച്ച് കരുതലോടെ ഇരിക്കുക. അപ്പം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോഡി വീക്കായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുള്ള ബേഡുകളെ എങ്ങനെ കണ്ടെത്താം, അല്ലെങ്കിൽ ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ബേഡുകൾ എങ്ങനെ കണ്ടെത്താം, അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബേഡ്സിനെ നമുക്ക് ആവശ്യമുള്ള നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളെ എങ്ങനെ കറക്റ്റ് ഫീമെയിൽ ആൻഡ് മെയിൽ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് എങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാൻഡേർഡ് ബേഡുകളെ സെലക്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഈ വീഡിയോസൊക്കെ പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അതായത് ബിഗിനേഴ്സിനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, ആദ്യമായിട്ട് ഇതിലേക്ക് വരുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാർട്ടായിട്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ മൂന്നാമത്തെ പാർട്ടാണ്. ഇതിന് മുന്നേ ചെയ്ത 2 പാർട്ടിൽ ആദ്യത്തെ പാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ബജറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ പാർട്ട് എങ്ങനെയാണ് ലാഭകരമായ രീതിയിൽ മൾട്ടിപ്പിൾ യൂസേജുള്ള കേജുകൾ എങ്ങനെ സെറ്റ് ചെയ്യാം, അതെങ്ങനെ ബജറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് നല്ല ബേഡുകളെ ചൂസ് ചെയ്യേണ്ടത്, നല്ല ഹെൽത്ത് ആയിട്ടുള്ള ബേഡുകളെ എങ്ങനെ ചൂസ് ചെയ്യാം എന്നതാണ് ഇന്നത്തെ പാർട്ട്. അപ്പോൾ ഇത് പാർട്ട് 3 ആണ്. പാർട്ട് 1ഉം പാർട്ട് 2ഉം കാണാത്തവർ അത് പോയി കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയേക്കാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. നമ്മുടെ ഫാമിലിയിൽ ഒരു അംഗമാവാൻ ശ്രമിക്കുക. നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള ബേഡുകൾ എവിടെ നിന്ന് കിട്ടുമെന്നതാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നതും എല്ലാ യൂട്യൂബേഴ്സും പറയുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് ബ്രീഡർമാരുടെ കയ്യിൽ നിന്ന് വാങ്ങണം എന്നുള്ളത്. അപ്പം ബ്രീഡർമാരുടെ കയ്യിൽ നിന്ന് മാത്രമേ വാങ്ങാവൂ എന്നില്ല. അങ്ങനെ ഷോപ്പുകാരൊക്കെ എന്ത് ചെയ്യും, അപ്പം ഞാൻ ഷോപ്പിൽ നിന്നൊക്കെ ഒരുപാട് ബേഡുകൾ വാങ്ങാറുണ്ട്. ബ്രീഡറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്കൊരു സെക്യൂരിറ്റി ഉണ്ട്. കാരണം ഒരു ബ്രീഡറാണ്, പുള്ളിക്കൊരു ബ്രാൻഡ് നെയിമും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഏത് സമയം വേണമെങ്കിലും എന്ത് കംപ്ലയിൻറ്റ് വേണമെങ്കിലും പുള്ളി അറിയിക്കാനും പറ്റും. പുള്ളിയുടെ സെയിലിനെ അത് ബാധിക്കും എന്നതുകൊണ്ട് നല്ല സ്റ്റോക്കുകൾ മാത്രമേ സെയിൽ ചെയ്യാൻ ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരു പുള്ളിയുടെ അതിന് സെക്യൂരിറ്റി കിട്ടുന്നതായിരിക്കും. ഷോപ്പിൽ നിന്ന് അത് കിട്ടുന്നതല്ല. നമ്മൾ ഷോപ്പിൽ നിന്ന് പാക്ക് ചെയ്ത് നമ്മുടെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടേതാണ്. അതിന് എന്ത് ഇഷ്യൂ ഉണ്ടായാലും അവർ ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല. അതുകൊണ്ടാണ് നമ്മൾ വാങ്ങുമ്പോൾ നല്ല ബ്രീഡേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുക. അല്ലെങ്കിൽ ഷോപ്പിൽ നിന്നും വാങ്ങാം. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ കരുതലോടെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് നല്ല ബേഡുകൾ വാങ്ങാനും അതിനെ മുൻപോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. അതാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മൾ ഷോപ്പിൽ നിന്നും ബേഡിനെ വാങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഈ ഒരു ഒട്ടും ബേഡിനെ കിട്ടാനില്ലാത്ത സാഹചര്യങ്ങളിൽ ഒരിക്കലും നിങ്ങൾ ഒരു ബേഡിനെ വാങ്ങാൻ ശ്രമിക്കരുത്. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബേഡുകൾ വന്നുകൊണ്ടിരുന്നത് ഹൈദരാബാദിൽ നിന്നൊക്കെ എയർ ബസ് വഴിയൊക്കെ കൊറിയർ ചെയ്താണ് ഇവിടുത്തെ പെറ്റ് ഷോപ്പുകളൊക്കെ ബേഡുകളെ ഇമ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ വരുന്നത് എന്താ വെച്ചാൽ ഇപ്പം വാഹനങ്ങളൊന്നും ഓടാത്തതുകൊണ്ടും കൊറോണയൊക്കെ ആയതുകൊണ്ടും അങ്ങനെയുള്ള സ്റ്റോക്കുകളൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ലോ ക്വാളിറ്റിയുള്ള ബേഡുകളെയൊക്കെയാണ് ഇപ്പം പല ഷോപ്പുകളിലും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേയും കൂടി കരുതലോടെ ഇരിക്കുക. നല്ല ക്വാളിറ്റി എങ്ങനെ കണ്ടെത്താം? മെയിനായിട്ട് ബേഡുകളുടെ ക്വാളിറ്റി കണ്ടെത്തുന്നത് ഫെദറിലൂടെയാണ്. ഇപ്പം നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള ഫെദേഴ്സ് ആണ് എന്നുണ്ടെങ്കിൽ ആ ബേഡിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാവും. ഒന്നാമത്തെ പോയിൻറ്റ്. രണ്ടാമത്തെ പോയിൻറ്റ്, അതിൻ്റെ ഫെദർ വെച്ചിട്ട് നമുക്ക് ഏജും കൂടി പറയാൻ സാധിക്കും. ഷെയ്ഡായിട്ടുള്ള, അതായത് നല്ല മങ്ങിയ ഒരു ഫെദർ ക്വാളിറ്റി ആണ് എന്നുണ്ടെങ്കിൽ ആ ബേഡിന് ഒന്നുകിൽ ക്വാളിറ്റി കുറവായിരിക്കും അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിരിക്കും. കാരണം നമ്മുടെ സ്കിന്ന് കുറച്ച് ചുക്ക് ചുളിയുന്നത് പോലെയൊക്കെ ബേഡിനും ഏജ്ഡ് ആകുമ്പോൾ അതിൻ്റെ ഫെദർ ഫെയ്ഡ് ആവാൻ തുടങ്ങും. അതുപോലെ തന്നെ അതിൻ്റെ ചുണ്ട് നോക്കി അറിയാൻ പറ്റും. നഖങ്ങൾ വലുതായിട്ട് നീണ്ടിറങ്ങിയിട്ടുണ്ട്, നഖങ്ങൾക്ക് കളർ മങ്ങലുണ്ട് അല്ലെങ്കിൽ ഒരുമാതിരി വീതിയുണ്ടെന്നൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതും ഏജ്ഡായ ലക്ഷണമാണ്. അപ്പം ഏജ്ഡായ ബേഡുകളെ വാങ്ങാതിരിക്കുക. പ്രത്യേകിച്ച് ബ്രീഡിംഗ് സെറ്റുകളെ കടയിൽ നിന്നും വാങ്ങാതിരിക്കുക. ഷോപ്പിൽ നിന്ന് ഒരു കാരണവശാലും നമ്മൾ ബേഡ്സ് എന്നല്ല എന്തായാലും ബ്രീഡിംഗ് സെറ്റുകളെ വാങ്ങരുത്. കാരണം ഒരു ബ്രീഡർ ഷോപ്പിൽ ബ്രീഡിംഗ് സെറ്റിനെ വിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനർത്ഥം പുള്ളിക്കാരൻ അതിൽ നിന്ന് മാക്സിമം പിഴിഞ്ഞെടുത്തിട്ടുണ്ടാവും എന്നതാണ്. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ബ്രീഡിംഗ് സെറ്റുകൾ മാക്സിമം കൊടുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നെങ്കിൽ നമ്മളങ്ങനെ കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ ഒരു 2 ക്ലച്ചെങ്കിലും ബാക്കി വെച്ചിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം പുതുതായിട്ട് വാങ്ങിച്ചിട്ട് പോകുന്നവർക്ക് 2 തവണയെങ്കിലും അത് അടയിരുന്ന് മുട്ടയിട്ട് അടയിരുന്ന് വിരിച്ച് അവർക്കൊരു പ്രോഫിറ്റ് കിട്ടുന്നതായിരിക്കും. അതല്ല നിങ്ങൾ 6-7 ക്ലച്ച് കഴിഞ്ഞിട്ടാണ് അതിനെ വിൽക്കുന്നതെന്നുണ്ടെങ്കിൽ
ഒരു ബ്രീഡർ 6, 7, 8 തവണ എഗ്ഗിട്ട് തീർന്നൊരു ബേഡിനെ ഷോപ്പിൽ കൊണ്ട് കൊടുക്കുന്നു. ഷോപ്പുകാർ ഇതൊന്നും നോക്കത്തില്ല, അവർ വാങ്ങും. ജസ്റ്റ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ട് അത് വാങ്ങും. അപ്പം നമ്മൾ പോയിട്ട് അതിനെ വാങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് കൊണ്ടുവരുമ്പോൾ അത് ഉറപ്പായിട്ട് എഗ്ഗ് എടുത്തില്ല. അതുപോലെ തന്നെ അത് പെട്ടെന്ന് ചത്തുപോകാനും ചാൻസ് ഉണ്ട്. അതിൻ്റെ ആയുസ് ഒരു പരിധി വരെ തീർന്നിട്ടുണ്ടാകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏജ്ഡ് അല്ലാത്ത പ്രത്യേകിച്ച് ബ്രീഡിംഗ് സെറ്റുകളെ ഷോപ്പിൽ നിന്നും വാങ്ങാതിരിക്കുക. നിങ്ങൾ ബ്രീഡിംഗ് സെറ്റുകൾ വാങ്ങുന്നുണ്ടെങ്കിൽ ബ്രീഡറിൻ്റെ അടുത്ത് പോയിട്ട് കാര്യമായിട്ട് സംസാരിക്കുക. ഇതുപോലെ എനിക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ 1-2 ക്ലച്ച് പോയിട്ടുള്ള കൺഫേം ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറിനെ തരാൻ പറയാം. അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വാങ്ങാം. അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇഷ്യൂസും ഇല്ല. പക്ഷേ അന്നേരം വേറൊരു കാര്യമുണ്ട്. ഈ അവിടെ എഗ്ഗിട്ട് വിരിയിച്ചിട്ടുള്ള ബേഡാണ് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ വന്നാൽ ചിലപ്പോൾ അത് പെട്ടെന്ന് എഗ്ഗിടണമെന്ന് നിർബന്ധമില്ല. കാരണം ഒരു ബേഡ് എഗ്ഗിടണമെങ്കിൽ അതിന് കംഫർട്ടായിരിക്കണം. നമ്മുടെ കേജ്, നമ്മുടെ ഒരു ചുറ്റുപാട്, അതിന് അറ്റ്മോസ്ഫിയർ, ടെമ്പറേച്ചർ, അതുപോലെ തന്നെ കാലാവസ്ഥ, നമ്മൾ കൊടുക്കുന്ന ഫുഡ്, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്താണ് ഒരു ബേഡ് എഗ്ഗിടുന്നതും ബ്രീഡാവുന്നതും പെയറാവുന്നതൊക്കെ. അപ്പോൾ നല്ല കൺഫേം പെയർ ആണെങ്കിലും മുന്നേ നിങ്ങൾ വാങ്ങിച്ചെടുത്ത് ബ്രീഡായിട്ടുള്ള ബേഡാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ ബ്രീഡാവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അവർ കൊടുത്തിരിക്കുന്ന ഫുഡും അവർ കൊടുത്തൊരു ടെമ്പറേച്ചറൊക്കെ ഇവിടെ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് കൊടുക്കുക. അവർ കൊടുത്ത ഫുഡ് കണ്ടിന്യൂ ചെയ്ത് നമ്മളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നല്ല ബേഡിനെ പർച്ചേസ് ചെയ്യുമ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഒരു ബേഡിൻ്റെ പെർഫെക്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കുമ്പം കണ്ണിൽ വെള്ളമൊന്നുമില്ല, അതായത് അതിൻ്റെ കണ്ണ് നനവൊന്നും ഇല്ല, എപ്പോൾ ഫുള്ള് തുറന്ന് വെച്ചേക്കാണെന്നുണ്ടെങ്കിൽ ആ ബേഡിന് അത്യാവശ്യം ഹെൽത്ത് ഉണ്ടാവും. അതല്ല ബേഡ്സിന് പെട്ടെന്ന് നമുക്ക് ഒരുപാട് ചൂടുണ്ട്, ഒരുപാട് അസുഖങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കണ്ണാണ്. ഒരു ബേഡിൻ്റെ കണ്ണിൽ നോക്കി നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഒരുപാട് മങ്ങിയ അടച്ചിരിക്കുകയാണ്, എപ്പോഴും ഉറങ്ങുകയാണ്, എപ്പോഴും തൂങ്ങിയിരിക്കുകയാണ്. ഒരു ബേഡ് എപ്പോഴും കൂടുതലും പകൽ സമയത്ത് ഒരുപാട് ആക്റ്റീവായിരിക്കും. ഒട്ടും വയ്യ എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ബേഡ് ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടി നിങ്ങൾ നെറ്റിലൊക്കെ ഇട്ട് തട്ടി നോക്കുക. ഷോപ്പിൽ പോകുമ്പോൾ അതിന് സ്ട്രെസ്സ് കൊടുക്കാതെ അതിൻ്റെ ഷോപ്പിൽ പോയിട്ട് അല്ലെങ്കിൽ ബ്രീഡറിൻ്റെ കയ്യിൽ പോകുമ്പം ഒരു ബേഡ് അനങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ തട്ടി നോക്കിയിട്ട് അത് പറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും അസുഖം ഉണ്ട് എന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടാവാം അത് പറക്കാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു അപരിചിതനായിട്ടുള്ള ഒരാൾ വന്നിട്ട് നെറ്റിൽ തട്ടുമ്പോൾ എത്ര വയ്യാത്ത ബേഡാണെങ്കിലും പറക്കേണ്ടതാണ്. എന്നിട്ടത് പറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് അത്രയും ഹെൽത്ത് പ്രോബ്ലം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എപ്പോഴും ഒരു അഡൾട്ട് പീസിനെ വാങ്ങാൻ ശ്രമിക്കുക. ഒരു മെയിൽ ആൻഡ് ഫീമെയിൽ അറിയുന്ന ജസ്റ്റ് അതൊരു 6 മന്തൊക്കെ ആയ ഇതിനെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 മാസം കഴിയുമ്പോൾ ഉറപ്പായിട്ട് എഗ്ഗിടുന്നതായിരിക്കും. അപ്പോൾ ഈ 4 മാസം കൊണ്ട് നിങ്ങളുടെ കേജുമായിട്ടും നിങ്ങൾ കൊടുക്കുന്ന ഫുഡായിട്ടും നിങ്ങളുടെ കാലാവസ്ഥയായിട്ടും അത് ഇണങ്ങി ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ബ്രീഡ് ചെയ്യിക്കാൻ പറ്റും. അതുമാത്രമല്ല നിങ്ങളുടെ കയ്യിൽ ആ ബേഡ് ഒരുപാട് നാൾ കൊണ്ട് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു നേച്ചർ ഒക്കെ അറിയാൻ സാധിക്കും. അതിൻ്റെ പ്രകൃതം അതെങ്ങനെയാണ്, അത് ഫൈറ്റ് ചെയ്യുന്ന ബേഡാണോ, അത് നല്ല ബേഡാണോ എന്നൊക്കെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഐഡിയ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ബ്രീഡാകുമ്പോൾ നിങ്ങൾക്ക് ഈസിയായിട്ട് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതല്ലാതെ നിങ്ങൾ പെട്ടെന്ന് ബ്രീഡിംഗ് സെറ്റിനെ വാങ്ങിച്ച് തുടക്കക്കാർ വളർത്തുമ്പോൾ അതിന് എന്തെങ്കിലും പെട്ടെന്ന് അസുഖങ്ങൾ വരികയോ ഇതൊക്കെ ചെയ്താൽ നിങ്ങൾ പകച്ചു നിൽക്കാനേ പറ്റുള്ളൂ. അതിൻ്റെയൊക്കെ വിലയും ബ്രീഡിംഗ് സെറ്റിന് പ്രത്യേകിച്ച് അഡൾട്ട് പീസിനേക്കാളും വില കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടവും അത്രത്തോളം വരുന്നതായിരിക്കും. എപ്പോഴും വാങ്ങുമ്പോൾ കുറച്ചധികം വാങ്ങാൻ ശ്രമിക്കുക. കുറച്ചധികം മെയിൽ ആൻഡ് ഫീമെയിൽ അറിയാറായ ഒരു അഡൾട്ട് പീസിൽ പെട്ടുന്ന 4-5 പെയറുകളെ വാങ്ങാൻ ശ്രമിക്കുക. ഒരു 5 പെയറെന്ന് പറയുമ്പോൾ 10 പീസ് വരും. ആ 10 പീസിന് വാങ്ങുമ്പം അതൊരു 4 മാസം 5 മാസം മാക്സിമം അതിനപ്പുറം എഗ്ഗിടും. അങ്ങനെ എഗ്ഗിടുമ്പോൾ നമുക്ക് അത്രയും ഒരു സെയിം ഏജിലൊക്കെ ആയതുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്ന സാഹചര്യം കുറവായിരിക്കും. അതുപോലെ തന്നെ അവരിൽ നിന്ന് മാക്സിമം റിസൾട്ടും കിട്ടുന്നതായിരിക്കും. എല്ലാവരും എഗ്ഗിടുന്ന അപ്പോൾ ഇവരെല്ലാവരും ഒരേ സമയത്ത് എഗ്ഗിടാൻ ശ്രമിക്കും. അപ്പം നമുക്ക് ഏണിങ്ങും കുറച്ച് കൂടുതൽ കിട്ടും. അതായത് പല ബേഡ് പല സമയത്ത് എഗ്ഗിടുക, അതെല്ലാം ഒന്നിച്ച് എഗ്ഗിടുമ്പം നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമുക്കൊരു ഹ്യൂജ് എമൗണ്ട് കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പോയിൻറ്റ്. അപ്പം നമ്മൾ പറഞ്ഞു എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. നഖം ശ്രദ്ധിക്കുക, ക്വാളിറ്റി അതായത് ഫെദറിൻ്റെ ക്വാളിറ്റി ശ്രദ്ധിക്കുക. ഫെയ്ഡ് ആവാത്ത നല്ല ബ്രൈറ്റ് കളറുള്ള നല്ല ഫെദർ ക്വാളിറ്റിയുള്ള ജസ്റ്റ് മെയിൽ ആൻഡ് ഫീമെയിൽ കൺഫേം ആയിട്ടുള്ള പെയറുകളെ വാങ്ങാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പം നമ്മൾ കുറച്ച് ഷോപ്പിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യുക. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ബേഡിന് ഒരു 5 മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഫോക്കസ് ചെയ്യാം. ഒരു 5 മിനിറ്റ് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ ബേഡിൻ്റെ ആക്ടിവിറ്റി, അത് ഫുഡ് കഴിക്കുന്നുണ്ടോ, വെള്ളം കുടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് നന്നായിട്ട് പറക്കുന്നുണ്ടോ, അതെപ്പോഴും ഉറങ്ങി തൂങ്ങിയിരിക്കുകയാണോ എന്നൊക്കെ ശ്രദ്ധിക്കുക. ഇനി എത്ര പെർഫെക്റ്റ് ക്വാളിറ്റി ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ വാങ്ങുമ്പോൾ 14 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയെങ്കിലും ഏറ്റവും കുറഞ്ഞത് ക്വാറൻറ്റൈൻ ചെയ്യണം എന്നുള്ളതാണ്. അപ്പം നിങ്ങളെ മുന്നേ ബേഡുകളുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കൊണ്ടിടാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്ന ഒരു വലിയ കേജ് ഉണ്ടല്ലോ അതിലിതിനെ കൊണ്ടിടാതിരിക്കുക. ഒരു സെപ്പറേറ്റ് നമ്മൾ പറഞ്ഞ കൊച്ചു കേജിലേക്ക് മാറ്റുക. എന്നിട്ട് ഒരാഴ്ച ശ്രദ്ധിക്കുക. നല്ല ഫുഡ് കൊടുക്കുക, നല്ല ടോണിക്കുകൾ കൊടുക്കുക. പെറ്റ് സേഫ് ടോണിക്ക്, ബേഡ്സിൻ്റെ ടോണിക്ക് കിട്ടും. അത് ഇടയ്ക്ക് വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നത് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ സഹായിക്കും. അങ്ങനെയുള്ള ടോണിക്ക് കൊടുക്കുക, ഗ്രീൻ ലീവ്സ് കൊടുക്കുക, നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാം പരിചയപ്പെടുത്തുക.
എന്നിട്ട് ഒരു കുഴപ്പമില്ല, 2 ആഴ്ച കഴിഞ്ഞിട്ടും ബേഡ് ഹെൽത്താണ്, പ്രോപ്പറായിട്ട് പറക്കുന്നു, നല്ല ആക്റ്റീവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശിക്കുന്ന കേജിലേക്ക് ഇതിനെ മാറ്റാൻ പറ്റും. അപ്പം ആ കേജിൽ രോഗാണുക്കളൊന്നും ഉണ്ടാകത്തില്ല. ഈ ബേഡിന് ആ ഒരു ഫ്ലൈയിങ് കേജിൽ സ്യൂട്ടബിൾ ആയിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ ബേഡിനെ പർച്ചേസ് ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വാങ്ങുന്ന മുമ്പ് അതിൻ്റെ ക്വാളിറ്റി ശ്രദ്ധിക്കുക, അതിന് അസുഖം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക, അതിൻ്റെ കണ്ണ് നോക്കുക, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള, നനവൊന്നുമില്ലാത്ത, നല്ല ഫുൾ ഓപ്പൺ ആയിട്ടുള്ള കണ്ണാണെങ്കിൽ അത് വാങ്ങുക. അതുപോലെ വെൻറ്റ് നോക്കുക, വെൻറ്റിൽ കാഷ്ടമൊക്കെ പറ്റിയിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും അസുഖം ഉണ്ടാകും, അത് നോക്കുക. ലൂസ് മോഷൻ ഉണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക. അത് പറഞ്ഞാൽ 5 മിനിറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതൊക്കെ ഒരു കറക്കി കുത്തി പറയാൻ സാധിക്കും. ഇങ്ങനെ കറക്കി കുത്തി വാങ്ങുന്ന ബേഡുകളെ നിങ്ങൾ ക്വാറൻറ്റൈനും കൂടി ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഒരു നിലവാരത്തിൽ നിങ്ങൾക്ക് തന്നെ കൊണ്ടെത്തിക്കാൻ സാധിക്കും. എന്നിട്ട് അതിനെ വളർത്തി ബ്രീഡ് ചെയ്യിച്ച് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയാണ് ഒരു ബേഡിനെ പ്രോപ്പറായിട്ട് വാങ്ങേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൽ കൂടുതൽ എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം, ഉറപ്പായിട്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എൻ്റെ പേര് ശ്യാം കൃഷ്ണൻ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും വേറെ വീഡിയോയിലൂടെ കാണുമ്പോഴേക്കും ബൈ ബൈ.